ഹായ്, പെട്ടെന്ന് ദേശീയപാതയിലൂടെ പോകുമ്പോൾ കുറച്ച് ആളുകൾ ഒരു വിത്ത് പറിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ആ വിത്തും മരവും എനിക്ക് പരിചയമുള്ളതായതുകൊണ്ട് തന്നെ വേഗം വണ്ടി നിർത്തി നിങ്ങളിലേക്കും കൂടെ അത് എത്തിക്കാം എന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, നമ്മുടെ ഉങ്ങ് എന്ന് പറയുന്ന ഒരു മരത്തിൻ്റെ കായാണ് അവർ പറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ശരിക്ക് സയൻറ്റിഫിക് നെയിം പൊങ്ങാമിയ പിനാറ്റ എന്നാണ്. കരാഞ്ച ട്രീയും എന്നറിയപ്പെടും. അപ്പോൾ നമ്മുടെ വിഷയം അതല്ല, ഇത് ഒരു വിൽപ്പനയ്ക്കും കൂടി ഉതകുന്ന ഒരു പ്ലാന്റ് ആണ്, അല്ലെങ്കിൽ ഒരു സീഡ് വിലയ്ക്ക് വിൽക്കാൻ കഴിയുമെന്നുള്ളത് എനിക്ക് ആദ്യത്തെ അറിവായിരുന്നു. അങ്ങനെ അവരോട് അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്തായാലും നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ സീഡ് ഉണ്ട്, അത് കണ്ടതുകൊണ്ട് തന്നെയാണ് അങ്ങനെ നിർത്താൻ കാരണം. എന്തായാലും ഈ പറിക്കുന്നവരോട് നമുക്ക് ചോദിച്ചു നോക്കാം. ഇത് എന്നിട്ട് അതുകൊണ്ട് എന്താ ഉണ്ടാക്കുന്നത്? ഇതുകൊണ്ട് എന്ത് എന്താണ് ഉണ്ണിന്റെ എണ്ണ തലയിൽ തേക്കാനോ അല്ലെങ്കിൽ പൊടി വളരാനോ അല്ലെങ്കിൽ ഇത് മേലത്തിട്ട് ഒന്ന് ഉണക്കുന്നു. ഉണക്കി കഴിഞ്ഞിട്ട് ഇത് പൊട്ടിക്കുന്നു. ആ പൊട്ടിക്കുന്ന കുരുവിന് നമുക്ക് ഇവിടെ കിട്ടുന്ന വിലാസം 25 രൂപ കിലോ. കിലോ ഇവർക്ക് കൊടുക്കുന്ന വിലാസം 23 രൂപ. 2 രൂപ നമുക്ക് കിട്ടും. 2 രൂപയാണ് നമ്മൾക്ക് ഇത് കിട്ടുന്നത്. ഇത് മൈസൂരാണ് പോകുന്നത്, നമ്മുടെ ഇവിടെ അല്ല. ഇതൊന്നും എടുക്കാനാവില്ല, ഇവിടെ വന്നെടുക്കും. ഓക്കെ, കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടെ ആളുകൾ വന്ന് പറിച്ച് എടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ സൈഡിലോ നമ്മുടെ വേലി സൈഡിലോ ഒക്കെ, അല്ലെങ്കിൽ റോഡ് വക്കത്തൊക്കെ ശരിക്കും പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. നല്ല ഉറപ്പുമാണ്, നല്ല ആദായവും തരുന്നത് ഉറപ്പുള്ള, തണൽ വിരിക്കുന്ന, ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റൊക്കെ ചെയ്യാമെന്ന് പറയുമ്പോൾ നമുക്ക് നല്ലത് തന്നെയാണ്. അതെല്ലാവർക്കും ഒന്ന് ചിന്തിക്കാവുന്നതാണ്. ഞാനും വെച്ചിട്ടുണ്ട് ചട്ടിയിലൊരു പ്ലാന്റ്. എനിക്ക് ഉങ്ങിനോട് അല്ലെങ്കിൽ പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇലയ്ക്ക് ഭയങ്കര ഒരു മിനുസം ഉള്ള ഒരു ഇലയാണ്. ശ്രദ്ധിച്ചാറി ചില അസുഖങ്ങൾക്ക് ആയുർവേദ കിഴിയായി ഉപയോഗിക്കും ഇല. ഇത്രത്തോളം ഇതിന് ഡിമാൻഡ് ഉണ്ടാവാൻ കാരണം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ഒരുപാട് ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി, അതേപോലെ കീടനാശിനികൾ ഉണ്ടാക്കാൻ വേണ്ടി, അതേപോലെ സോപ്പിൻ്റെ ഓയിലായിട്ട്, അതേപോലെ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കാനായിട്ട്, അത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇത് നമ്മുടെ നാട്ടിൽ വയനാട്ടിലോ കേരളത്തിലോ ഇല്ലെങ്കിലും അന്യ സംസ്ഥാനങ്ങളിൽ ഈ സാധനത്തിന് വൻ ഡിമാൻഡാണ്. അവിടെയൊക്കെ കിലോയ്ക്ക് അത്യാവശ്യം നല്ല മാർക്കറ്റുണ്ട്. ഇത് ചെറുതായിട്ട് ഉണക്കിയിട്ട് ആണ് കൊടുക്കുന്നത്. എന്തായാലും എൻ്റെ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു കത്തിയുണ്ട്, ഒരുപാട് വർഷമായി തേഞ്ഞ് തീരാറായി ആ കത്തി. പക്ഷേ ഒരുപാട് വർഷം മുമ്പിട്ട് ഒരു കത്തിയുടെ പിടി ഉങ്ങാണ്. അത് വീട്ടിലെ അച്ഛനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നതാണ്. ഉങ്ങിൻ്റെ പിടി മൺവെട്ടിക്ക്, കോടാലിക്ക്, കത്തിക്ക് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യുന്നു. അത് കൊല്ലന്മാരോടൊക്കെ അന്വേഷിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാനും പറ്റും. ഒത്തിരി കാലം എൻ്റെ സംഗത സഹചാരിയായിട്ട് കൂടെ ഉണ്ടാവുന്ന ഒരു കത്തിയാണ് ഇപ്പോഴും. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഉങ്ങ് എല്ലാം കൊണ്ടും നല്ലൊരു പ്ലാന്റ്. അപ്പോൾ റോഡ് സൈഡിലൊക്കെ പൂമരോ പൊട്ടി വീഴുന്ന മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഈ മരത്തിന് ഭയങ്കര ഉറപ്പാണ്, നല്ല തണലാണ്, അതേപോലെ ഒരു ഫലവും കിട്ടുന്നതാണ്. അപ്പോൾ ഇത്തരം ഒന്ന് ചിന്താഗതി ഉണ്ടാവുന്നത് നല്ലതാണ്.